യൂട്യൂബ് ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് 2 കണ്ടെയ്നർ ലോറിന്റെ റിവ്യൂ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് ദൂരത്തു നിന്നുള്ള വ്യൂ ആണ്. ഇനി അടുത്തുള്ള വ്യൂയിലേക്ക് പോകാം. ഇതിന്റെ ഡോറുകൾ കാർഡ്ബോർഡ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ടയറും പിന്നെ ഇവിടെ ഒരു മഡ് ഗാർഡ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഫ്രണ്ടാണിത്. ഫ്രണ്ടിൽ സീറ്റ് വെച്ചിട്ടുണ്ട്, 2 സീറ്റ് വെച്ചിട്ടുണ്ട്, മിഡിൽ ലൈറ്റും ഉണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്ക് ടയർ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് ബാക്ക് ഒരു ഡോറും ഉണ്ട്. ഇതിന് ബാക്ക് ബമ്പറും വെച്ചിട്ടുണ്ട്. എല്ലാം കാർഡ്ബോർഡ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന് ലൈറ്റ് കത്തിച്ചിട്ടുണ്ട്. ഇവിടെ ഉള്ളിൽ നീല ലൈറ്റാണുള്ളത്. ഫ്രണ്ട് ലൈറ്റ് ഇവിടെ വരുന്നുണ്ട്, ഹെഡ് ലൈറ്റ്. ഇതിൻ്റെ ലൈറ്റിൻ്റെ കണക്ഷൻസ് ഒക്കെ എവിടെയാണ് വരുന്നത്, ഇതിൻ്റെ ഉള്ളിലാണ് ബാറ്ററി ഒക്കെ പോകുന്നത്. എല്ലാം കാർബോർഡ് നിർമ്മാണങ്ങളാണ്. ഈ ലോറി കാർബോർഡ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഡോറൊക്കെ തുറക്കാവുന്ന വിധത്തിലാക്കിയിട്ടുണ്ട്. ഗ്ലാസ്സിനായിട്ട് ഒരു ഗ്ലാസ് പേപ്പറും വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തായി 2 ഹെഡ്ലൈറ്റ് ഉണ്ട്. പിന്നെ ടയറുകളൊക്കെ കാർഡ്ബോർഡ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ ഉള്ളിൽ 2 സീറ്റും ഉണ്ട്. പിന്നെ ഒരു സ്റ്റെയർ വീലും കാണാം. പിന്നെ ഇതാണ് ടൂൾ ബോക്സ്. പിന്നെ ഇതിന് പിൻവശമൊക്കെ തുറക്കാനാകും. ഇത് കുറച്ച് വലിയ സൈസാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾ